അപ്പം നമ്മുടെ പൂക്കളം ഒരുക്കാനുള്ള പൂക്കളൊക്കെ പറിക്കുകയാണ്. നമ്മൾ കുറച്ച് പൂക്കളൊക്കെ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മളെ വീട്ടിലുള്ളതും കൂടെ പറിച്ചെടുത്ത് പൂക്കളം എടുക്കാനുള്ള പരിപാടിയാണ്. പൂക്കളൊക്കെ ഇത് വാങ്ങിച്ച പൂക്കളൊക്കെ നമ്മൾ ഇറുത്ത് ഒരു കടലാസിലേക്ക് വെക്കുകയാണ്. നമ്മളിപ്പോൾ ടൗണിൽ പോയിട്ട് കുറച്ച് പൂക്കളെ വാങ്ങിയുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ കുറേ ഒത്തിരി പൂക്കളൊക്കെ വാങ്ങിക്കുന്ന ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് പൂക്കളെ വാങ്ങിയുള്ളൂ. ചെറിയൊരു പൂക്കളം ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പൂക്കളം ഒരുക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. കണ്ടില്ലേ, ചെറിയ പൂക്കളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വരച്ച് വൃത്തിയായിട്ടൊന്നുമല്ല, വെറുതെ ഒരു തോന്നുന്ന പോലെ അങ്ങ് ഇട്ട് വെച്ചു. അതുകൊണ്ട് ഭയങ്കര ഭംഗിയുള്ള പൂക്കളമൊന്നുമല്ല, അറിയാവുന്നത് പോലെ ചെറുതായിട്ട് ഇട്ടു. പിന്നെ ഓണായതുകൊണ്ട് ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്തേക്കാന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി സാരിയൊക്കെ ഉടുത്ത് പൂക്കളൊക്കെ വെക്കാമോ എന്ന്. സാരി ഉടുക്കുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാണ്. മമ്മി വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുക. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ സാരിയൊക്കെ കുറച്ചൊക്കെ ഉടുപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നു. പിന്നെ ഞാൻ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചായിരുന്നു. മുല്ലപ്പൂ ഒക്കെ എനിക്ക് കമൻസ് വന്നുകൊണ്ട് മാത്രം ഞാൻ മുല്ലപ്പൂ ഒക്കെ വാങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ മുല്ലപ്പൂ ഒന്നും വാങ്ങി ഇങ്ങനെ വെക്കാറേ ഇല്ല. മുല്ലപ്പൂ എനിക്ക് മുടിയിൽ വെക്കുന്ന അത്ര ഇഷ്ടമില്ല. എല്ലാം കൂടെ കയറി ഇങ്ങനെ മുല്ലപ്പൂവിലോട്ട് ഇങ്ങനെ മുടിയൊക്കെ കൂടി പിടിച്ച് പിന്നെ അതിൻ്റെ അകത്ത് നിന്ന് പറിച്ച് മാറ്റണമെങ്കിലൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് എനിക്ക് മുല്ലപ്പൂ ഒക്കെ ഒരു ചടങ്ങാണ് വെക്കൽ. അപ്പം ഞാൻ പറ്റുമെങ്കിൽ ഈ മുല്ലപ്പൂ ഒക്കെ ഒഴിവാക്കുന്നതാണ്. ഒരു ഫംഗ്ഷന് പോയാലും ഒന്നും ഞാൻ മുല്ലപ്പൂ ഒന്നും വെക്കാറില്ല. പിന്നെ ഇത് മുല്ലപ്പൂ വെക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് കുറച്ച് മുല്ലപ്പൂ ഒക്കെ വാങ്ങി അറിയാവുന്നത് പോലെയൊക്കെ തലയിൽ ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് മുല്ലപ്പൂ വെക്കാനേ അറിയില്ല. ഇപ്പം എൻ്റെ മോളാണ്, അവൾ കുറച്ച് മുല്ലപ്പൂ ഒക്കെ എടുത്ത് ഞാൻ അങ്ങനെ വെക്കുന്നതെന്നൊക്കെ നോക്കി വെച്ച്. ഈ കളർ നല്ല ഭംഗിയില്ലേ പൂവിൻ്റെ? അപ്പം നമ്മൾ വാങ്ങിച്ചതും വീട്ടിൻ്റെ മുറ്റത്തു നിന്ന് പറിച്ചതും ഒക്കെ കൂടെ വെച്ചിട്ട് നമ്മുടെ പൂക്കളെ റെഡിയാക്കിയിരിക്കുകയാണ്. പൂക്കളൊക്കെ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇങ്ങനെ ചുമ്മാ ടച്ചപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മോന് മുണ്ടൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വന്ന് പൂക്കളത്തിൻ്റെ അടുത്ത്. അപ്പം മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, ഫോട്ടോ ഒക്കെ എടുക്കുക, വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിനെ ഇങ്ങനെ കണ്ട ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത്. അപ്പം ഞാനും പറഞ്ഞു എനിക്കും എടുക്കണം ഒരു ഫോട്ടോ എന്ന്. അപ്പം ഞാനും അങ്ങനെ ഒറ്റയ്ക്ക് വന്നിരുന്ന് പൂക്കളത്തിൻ്റെ അടുത്തുനിന്ന്. കൊച്ചു പൂക്കളാന്ന് പറയുന്നത് കേട്ടോ, ചെറിയ പൂക്കളാന്ന് പറയുന്നതാണ്. പൂക്കളം കൊള്ളൂലെന്നൊന്നും ആരും പറയരുത്, ചെറുതാണെന്നൊന്നും പറയരുത്, ഐഡിയ ഇല്ലെന്ന് പറയരുത്. കറക്റ്റ് സർക്കിളൊന്നും അല്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സെറ്റ് സാരി എടുത്തൊന്നും ശരിയായിട്ടില്ല കേട്ടോ, അതിനും ആരും കമൻ്റ് ഒന്നും പറയരുത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളുടെ പായസമാണ് കേട്ടോ, സേമിയ പായസം ഉണ്ട്, അടപ്രഥമനും ഉണ്ട്. സേമിയ പായസമാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ചോറ് വിളമ്പി, ചെറിയ തവിയ കേട്ടോ, കുറച്ച് ചോറേ കഴിക്കുള്ളൂ. ചോറെല്ലാം ബാക്കി വെച്ചു കേട്ടോ, മുഴുവനും കഴിച്ചൊന്നുമില്ല. സാമ്പാർ ഒഴിച്ചു, മോര് കറി ഒഴിച്ചു. സദ്യയിൽ മോര് കറി ഒഴിക്കുമോ എനിക്കറിയില്ല, ഞങ്ങൾ കുറച്ച് മോര് കറി ഉണ്ടാക്കി. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് അവിയൽ, കൂട്ടുകറി, പയറ് തോരൻ, അങ്ങനെ ഞാൻ ലാസ്റ്റ് കറി വിളമ്പി കുനിഞ്ഞ് നിന്ന് മടുത്തു ഗൈസ്. ഭയങ്കര കഷ്ടമാണ്, നമ്മളിങ്ങനെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഓണമല്ലേ, നിലത്തിരുന്ന് കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ഇത് എന്ന് വിചാരിച്ച് നിലത്തിരുന്നതേ ഓർമ്മയുള്ളൂ. വിളമ്പി നടുവും പോയി മടുത്ത്. ഇതാണ് ഞങ്ങളുടെ കറികളും ചോറും. പായസമുണ്ട്, പഴമുണ്ട്, എല്ലാം ഉണ്ട്. കഷ്ടപ്പെട്ട് ഞാൻ സെറ്റ് സാരി ഉടുത്തിരുന്ന് കഴിക്കുകയാണ് ഗൈസ്. ഇത്രേ ഉള്ളായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു ഓണാഘോഷം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം വന്നോരോ പൂമുഖമുറ്റത്തും മാവേലി തമ്പ്രാനും വന്നു ചിങ്ങത്തേരേറി. ഓണം വന്നോരോ പൂമുഖമുറ്റത്തും മാവേലി തമ്പ്രാനും വന്നു ചിങ്ങത്തേലേറി. തുമ്പപ്പൂച്ചിരി പോലെ ഓണനിലാവൊളി തൂകി, തുമ്പപ്പൂച്ചിരി പോലെ ഓണനിലാവൊളി തൂകി. ഓണപ്പാട്ടിൻ്റെ ഈണത്തിൽ മലയാളം, ഓണപ്പാട്ടിൻ്റെ ഈണത്തിൽ മലയാളം. അത്തമ്പത്തോണം കൊണ്ടാടുന്നു മോതാൽ. ഓണം വന്നോണം
വന്നോരു പൂമുഖമുറ്റത്തും മാവേലി തമ്പ്രാനും വന്നു ചിങ്ങത്തേലേറി. ഓണം വന്നോരു പൂമുഖമുറ്റത്തും മാവേലി തമ്പ്രാനും വന്നു ചിങ്ങത്തേലേറി.